ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് നുറുക്ക് ഗോതമ്പ് പായസം. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കൊരു കുക്കറിലേക്ക് കുറച്ച് നുറുക്ക് ഗോതമ്പ് എടുക്കാം. അത് കഴുകി നമുക്ക് വൃത്തിയാക്കിയിട്ട് 2-3 വിസിലടിച്ചെടുക്കണം. നമ്മളുടെ നുറുക്ക് ഗോതമ്പ് കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെവ്വാൻ ആവശ്യമായിട്ടുള്ള ഒരു കപ്പൊക്കെ വെള്ളം മതിയാകും. അങ്ങനെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് 2-3 വിസിൽ നമുക്ക് അടിച്ചെടുക്കാം. വിസിൽ വരാൻ വെയിറ്റിംഗ് ആണ്. നമ്മുടെ വിസിൽ വരാറായിട്ടുണ്ട്. 2 വിസിൽ വന്നാൽ കറക്റ്റ് ഓഫ് ചെയ്യാം. നമ്മുടെ നുറുക്ക് ഗോതമ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചൊക്കെ കൊടുക്കണം. അപ്പോഴേക്കും 1-ാം പാലും 2-ാം പാലൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. 3-4 ശർക്കരയുടെ അച്ചെടുക്കാം. ഞാനിവിടെ 3.5 എടുത്തിട്ടുള്ളൂ. അത് ഉരുക്കി എടുത്തിട്ട് നമുക്ക് ഈ വെന്തിരിക്കുന്ന നുറുക്ക് ഗോതമ്പിലേക്ക് ഒഴിച്ച് നമുക്കൊന്നിങ്ങനെ ഇളക്കിയെടുക്കണം. നല്ല രസമുണ്ടല്ലേ ശർക്കര ഇങ്ങനെ അതിലേക്ക് ഒഴിക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ നമുക്ക് നന്നായി ഇളക്കിയെടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ നുറുക്ക് ഗോതമ്പിലേക്ക് മധുരം പിടിക്കത്തുള്ളൂ. തളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2-ാം പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായി ഇളക്കിയിട്ട് ഒന്ന് കുറുകി വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് നെയ്യിൽ വറുത്തിട്ട് മാറ്റി വയ്ക്കാം. കുറച്ച് ഫ്ലെയിം കൂടുതലായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ 2-ാം പാൽ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഏലക്കായൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് 1-ാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരു തള വരാൻ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. ചെറുതായിട്ടൊന്നും ഇത് വരുമ്പോഴേക്കും ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ പാലിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ നമ്മുടെ രുചികരമായ പായസം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ നല്ല ജീരകം കുറച്ച് ഇടാം കേട്ടോ. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. താങ്ക് യു ഫോർ വാച്ചിങ്.